ഇന്ന് നമ്മൾ നോക്കുന്നത് പ്രൊജക്ഷൻ വെൽഡിംഗ്. ഇതും നമ്മുടെ റെസിസ്റ്റൻസ് വെൽഡിങ്ങിൽ വരുന്നത് തന്നെയാണ്. നമ്മൾ റെസിസ്റ്റൻസ് വെൽഡിംഗ് എല്ലാ പ്രാവശ്യവും ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യുക. റെസിസ്റ്റൻസ് വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റിയുടെ ഫ്ലോക്ക് ഒരു റെസിസ്റ്റൻസ് കൊണ്ടുവരിക. ആ റെസിസ്റ്റൻസ് വരുന്ന സ്ഥലത്ത് ഹീറ്റ് ജനറേറ്റ് ചെയ്യും. ആ ഹീറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഏത് ഭാഗത്തെയാണോ വെൽഡ് ചെയ്യേണ്ടത് അതിന്റെ മോൾട്ടൺ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് ഒരു പ്രഷർ അപ്ലൈ ചെയ്യും. അങ്ങനെ ഒരു ജോയിന്റ് ഉണ്ടാക്കും. അതിനാണ് നമ്മൾ റെസിസ്റ്റൻസ് വെൽഡിംഗ് എന്ന് പറയും. അപ്പൊ ആ റെസിസ്റ്റൻസ് വെൽഡിങ്ങിൽ നമ്മൾ രണ്ടെണ്ണം പഠിച്ചു. ഒന്ന് സ്പോട്ട് വെൽഡിങ്, രണ്ടാമത്തത് സീം വെൽഡിങ്. ഇനി ഇതാണ് പ്രൊജക്ഷൻ വെൽഡിങ് ഇന്നത്തത്. ഇതൊരു സ്പോട്ട് വെൽഡിങ് മോഡൽ തന്നെയാണ്. സ്പോട്ട് വെൽഡിങ്ങിന്റെ അതുപോലെ തന്നെയാണ്, പക്ഷെ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. നമുക്കത് എന്താ നോക്കാം. നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. പ്രൊജക്ഷൻ വെൽഡിംഗ് ഇൻവോൾവ്സ് the joining of parts by a resistance welding process which closely resembles spot welding. ഇതൊരു സ്പോട്ട് വെൽഡിംഗ് പോലെ തന്നെയാണ് പ്രോസസ്സ്. This type of welding is widely used in attaching fasteners to structural members. അതായത് നമ്മൾ ട്രസ് വർക്ക് ചെയ്യാൻ നമ്മൾ നെട്ടും ബോൾട്ടും ഒക്കെ ഇട്ട് മുറുക്കില്ലേ പല ഭാഗങ്ങളും. അപ്പൊ ചില ഭാഗത്തൊക്കെ നെട്ട് അല്ലെങ്കിൽ ബോൾട്ട് ആ ഒരു സ്ട്രക്ചറിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും, വെൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. നമ്മൾ തന്നെ ചിലപ്പോൾ നെട്ടും ബോൾട്ടും ഒക്കെ വെൽഡ് ചെയ്ത് വെക്കാറുണ്ട്. അങ്ങനെ വെൽഡ് ചെയ്ത് പിടിപ്പിക്കുന്നതിന് നമ്മൾ ഒരു എളുപ്പത്തിൽ ഉപയോഗിക്കുന്ന ടെക്നിക്കാണ് പ്രൊജക്ഷൻ വെൽഡിങ്. നമ്മളെ ഫാസ്റ്റനേഴ്സ് എന്ന് പറഞ്ഞാൽ നെട്ട്, ബോൾട്ട്, റിവറ്റ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ, ഇതിനെയാണ് നമ്മൾ ഫാസ്റ്റനേഴ്സ് എന്ന് പറയാം. അതിനെ നമ്മളെ ഏതെങ്കിലും ഭാഗത്തേക്ക് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൊജക്ഷൻ വെൽഡിങ് സാധാരണയായിട്ട് ഉപയോഗിക്കുക. The point where welding is to be done has projections which have been formed by embossing, stamping or machining. The projections serve to concentrate the welding heat at these areas and facilitate fusion without the necessity of employing a large current. The welding process consists of placing the projections in contact with the mating part and aligning them between the electrodes. അപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഫ്ലാറ്റ് കോപ്പർ ഇലക്ട്രോഡ് ആണ്. അതിപ്പോ പറഞ്ഞ കാര്യം ഒന്ന് വിശദാക്കി തരാം. നമുക്ക് ഈ ഭാഗത്തിന്, ഈ മുകളിലെ ചിത്രത്തിൽ നോക്കാം, ഈ ഉള്ളിൽ കാണുന്ന രണ്ട് ഭാഗങ്ങളില്ലേ, ഇപ്പൊ ഇതിനെയാണ് വെൽഡ് ചെയ്യേണ്ടത്. അപ്പൊ ഇത് പൂർണ്ണമായിട്ട് ഈ ഭാഗം മുതൽ ഈ ഭാഗം വരെ വെൽഡ് വേണ്ട. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ആ വെൽഡ് വേണ്ട ഭാഗത്ത് ഇങ്ങനെ ഒരു പ്രൊജക്ഷൻ, ഒരു ചെറിയൊരു തള്ളി നിൽക്കുന്നത് കണ്ടോ, ഇങ്ങനെ തള്ളി നിൽക്കുന്നതിനാണ് നമ്മൾ പ്രൊജക്ഷൻ എന്ന് പറയാം. അങ്ങനെ ഒരു പ്രൊജക്ഷൻ ഉണ്ടാക്കിയിട്ട് അവിടേക്കാണ് വെൽഡ് വരിക. അപ്പം ഇവിടെ ഉപയോഗിക്കുന്ന കോപ്പറിന്റെ ഇലക്ട്രോഡിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ സ്പോട്ട് വെൽഡിങ്ങിൽ ഉപയോഗിച്ചത് ഷാർപ്പായിട്ട് ഒരു കോർണർ ആയിട്ടുള്ള, കോർണർ മീൻസ് ഒരു ഷാർപ്പൺ രീതിയിലുള്ള ഇലക്ട്രോഡാണ്. നമ്മൾ പെൻസിലൊക്കെ കൂർപ്പിച്ച പോലുള്ള ഇലക്ട്രോഡാണ് സ്പോട്ട് വെൽഡിങ്ങിൽ ഉപയോഗിച്ചിട്ടുള്ളത്. സീം വെൽഡിങ്ങിനാണെങ്കിൽ നമ്മൾ റോളർ ടൈപ്പ് ഇലക്ട്രോഡാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇവിടെ ഉപയോഗിക്കുന്ന ഇലക്ട്രോഡ് ഇവിടെ ഈ ചിത്രത്തിൽ കാണുന്ന എ, ബി, ഈ രണ്ടെണ്ണം നിങ്ങൾ കണ്ടില്ലേ, ആ എയും ബിയും നല്ല ഫ്ലാറ്റ് ആയിട്ട് റെക്ടാങ്കുലർ ഷേപ്പിൽ, ഒരു ചതുരക്കട്ടയുടെ ഷേപ്പിലാണ്. അപ്പൊ ഇവിടെ നമ്മൾ പ്രൊജക്ഷൻ വെൽഡിങ്ങിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോഡ് ഈ ഒരു ടൈപ്പാണ്, ഫ്ലാറ്റ് ആയിരിക്കും, കൂർപ്പിച്ചിട്ടും ഉണ്ടാവില്ല, റോളർ ടൈപ്പ് ഒന്നുമല്ല, അതിന്റെ അഗ്രഭാഗം ഫ്ലാറ്റ് ആയിരിക്കും. അങ്ങനെ ഫ്ലാറ്റ് ആയിട്ടുള്ള കോപ്പർ ഇലക്ട്രോഡാണ് നമ്മൾ പ്രൊജക്ഷൻ വെൽഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. ബാക്കിയൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. എന്നിട്ട് ഇവിടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യും. അപ്പൊ ഈ ഭാഗം എവിടേക്കാണ് റെസിസ്റ്റൻസ് വരിക, ഈ ഭാഗത്ത് വരും, ഈ ഭാഗത്ത് വരും, ഈ ഭാഗത്ത്, ഈ മൂന്ന് സ്ഥലത്തും റെസിസ്റ്റൻസ് വരും. അവിടെ ഉരുകും, നേരെ പ്രഷർ ചെയ്തിട്ട് ആ ഭാഗം ഒരു അടിയിലേക്ക് വരുമ്പോൾ ആ ഭാഗം മാത്രം വെൽഡ് ആവും. ഇതിനെയാണ് നമ്മൾ പ്രൊജക്ഷൻ വെൽഡിംഗ് എന്ന് പറയാം. അപ്പൊ ചിത്രത്തിൽ ഒന്ന് നോക്കാം, ഈ അടിയിലെ ചിത്രത്തിൽ നോക്കാം. ബിഫോർ വെൽഡിംഗ്, വെൽഡ് ചെയ്യുന്നതിന്റെ മുന്നേ എങ്ങനെ കണ്ടോ അടിയിലേക്ക് ഒരു പ്രൊജക്ഷൻ ഉണ്ടാക്കി വെച്ചത്, ഇങ്ങനെ ഒരു പ്രൊജക്ഷൻ നമ്മൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വെൽഡ് ചെയ്ത് കഴിയുമ്പോൾ എന്താവും, അവിടെ ഹീറ്റ് ആയിട്ട് അത് ഉരുകിയിട്ട് ഇങ്ങനെ ജോയിന്റ് ആയിട്ട് മാറും. അപ്പൊ ബിഫോർ വെൽഡിങ് ഈ കാണുന്ന മുകളിൽ രണ്ടാമത്തെ കാണുന്ന മാതിരി ആയിരിക്കും, ആഫ്റ്റർ വെൽഡിങ് ഏറ്റവും അടിയിൽ കാണുന്ന രീതിയിലേക്ക് മാറും. അപ്പൊ ഒരു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സ്പോട്ട് വെൽഡിങ്ങും പ്രൊജക്ഷൻ വെൽഡിങ്ങും തമ്മിലുള്ള ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇടത്തെ ഭാഗത്തെ ചിത്രത്തിലേക്ക് നോക്കാം. ഇടത്തെ ഭാഗത്തെ ചിത്രത്തിൽ ആദ്യം ഉള്ളത് സ്പോട്ട് വെൽഡിങ്ങിന്റെ ചിത്രമാണ്, രണ്ടാമത്തത് പ്രൊജക്ഷൻ വെൽഡിംഗ് ആണ്. മനസ്സിലാവുണ്ടല്ലോ. സ്പോട്ട് പറഞ്ഞാൽ നിങ്ങൾ പഠിച്ചതാണ്. അവിടെ ഇലക്ട്രോഡ് നോക്കുക, ഇലക്ട്രോഡിന്റെ എൻഡ് കുറച്ച് ഷാർപ്പൺ ചെയ്ത് നമ്മൾ പെൻസിലൊക്കെ കൂർപ്പിച്ച രീതിയിലേക്ക് ആയിട്ടുണ്ട്. പക്ഷെ ഇവിടെ പ്രൊജക്ഷൻ വെൽഡിങ്ങിന്റെ ഇലക്ട്രോഡ് കണ്ടോ, ഫ്ലാറ്റ് ആണ്. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഇങ്ങനെ ഒരു പ്രൊജക്ഷനും ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് വെൽഡ് ചെയ്ത് കഴിയുമ്പോൾ അത് ഒരു ജോയിന്റ് ആയിട്ട് അടിയിലേക്ക് വരും. അപ്പൊ ഈ ചിത്രം നിങ്ങൾ കാണിച്ചതാണ് പ്രൊജക്ഷൻ വെൽഡിങ്ങിന്റെ ഒരു ചിത്രം. ഈ വെൽഡ് ചെയ്ത ഭാഗത്തിന് നമ്മൾ എന്താ പറയാ, ഇങ്ങനെ ഉരുകി നിൽക്കുന്ന ഭാഗത്തിന് നമ്മൾ പറയുന്ന പേരാണ് നഗറ്റ്. വെൽഡ് നഗറ്റ് എന്ന് പറയും. ഇങ്ങനെ പൊന്തിച്ചു വെച്ച ഭാഗത്തിന് പറയുന്ന പേര് പ്രൊജക്ഷൻ. അതാണ് നമ്മളെ പ്രൊജക്ഷൻ വെൽഡിങ്ങിന്റെ ഒരു ചിത്രം. ഇനി നമുക്ക്
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഏകദേശം എന്താ പ്രൊജക്ഷൻ വെൽഡിങ്. ഇനി നമുക്ക് അത് എങ്ങനെയാണ് നടക്കുന്നതെന്ന് നോക്കാം. അതിന്റെ ഒരു വീഡിയോ കണ്ടു നോക്കാം. ഈ ഒരു ചിത്രം നോക്കാം. ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗത്തിനാണ് പ്രൊജക്ഷൻ വെൽഡ് ചെയ്യേണ്ടത്. അപ്പൊ അതിനങ്ങനെ അടിയിലേക്ക് ഇങ്ങനെ പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം പ്രൊജക്ട് ചെയ്യാൻ എന്തെങ്കിലും വെച്ച മുകളിൽ നിന്ന് പ്രസ് ചെയ്ത അടിയിലേക്ക് ഇങ്ങനെ താഴ്ന്നു വരുമല്ലോ. ഇങ്ങനെയാണ് നമ്മൾ പ്രൊജക്ട് ചെയ്യുക. ഇനി അതെങ്ങനെ വെൽഡിങ് നടക്കുക നോക്കാം. ഇതാണ് ഇടത്തെ ഭാഗത്തുള്ളതാണ് ഇലക്ട്രോഡ്. അതിന് നേരെ എന്ത് ചെയ്യും, ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ ഇലക്ട്രോഡിന്റെ ഇടയിലേക്ക് വെക്കും. എന്നിട്ട് എന്താ ചെയ്യുന്നത്, ഇലക്ട്രിസിറ്റി പാസ് ചെയ്യും, പ്രഷർ അപ്ലൈ ചെയ്യും. അപ്പൊ അവിടെ എന്തായി മാറിയത്, ഇലക്ട്രിസിറ്റി പാസ് ചെയ്ത് പ്രഷർ അപ്ലൈ ചെയ്തപ്പോൾ അതൊരു ജോയിന്റ് ആയിട്ട് മാറി അല്ലെ. ഒന്നുകൂടെ നോക്കാം. അടുത്ത ഈ ഭാഗത്തുനിന്ന് ഇവിടെ കണ്ടോ, രണ്ടാമത്തെ ചിത്രത്തിലുള്ളത് ഒരു ബോൾട്ടാണ് അല്ലെ, നെറ്റ് ബോൾട്ടിന്റെ ഭാഗങ്ങളാണ്. അപ്പൊ അത് നേരെ അവിടെ വെച്ചു. എവിടെ വെച്ചു, ഈ ഭാഗത്ത് വെച്ചു. എന്നിട്ട് നേരെ പ്രൊജക്ട് ചെയ്തപ്പോൾ അത് അവിടെ ഒരു വെൽഡ് ആയിട്ട് മാറിയില്ലേ. ഇതിനാണ് നമ്മൾ ഫാസ്റ്റനേഴ്സ് വെൽഡ് ചെയ്യാറ്. ഫാസ്റ്റനേഴ്സിന് നമ്മൾ ഫിക്സ് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പൊ ഇതാണ് നമ്മളെ പ്രൊജക്ഷൻ വെൽഡിങ് നടക്കുന്നത്. ഇങ്ങനെയാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കാണിച്ചു തന്നത്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഇലക്ട്രോഡ് ഫ്ലാറ്റ് ഇലക്ട്രോഡ് ആണ്. ഇനി നമുക്ക് ഇതിന്റെ ഒരു ആനിമേഷൻ ആണ്, ഇതിന്റെ ഒരു റിയൽ ആയിട്ടുള്ള പ്രൊജക്ഷൻ വെൽഡിങ് നോക്കാം. ഒരു സ്ക്രൂ നമുക്ക് ഇവിടെ ഈ അടിഭാഗത്ത് ഫിറ്റ് ചെയ്യണം. അപ്പൊ അതെങ്ങനെ ചെയ്യാൻ പറ്റും, ഇവിടെ കണ്ടു, ഇതുപോലെ ഒരു സ്ക്രൂ വെക്കണം അവിടെ. അപ്പൊ അതിനെ ആ ഇലക്ട്രോഡിന്റെ മുകളിൽ ഫിറ്റ് ചെയ്തു, വെൽഡായി. അത്രേ ഉള്ളൂ. ഇത്ര സിമ്പിൾ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വെൽഡ് ചെയ്യാൻ പറ്റും. ഇതിന് നമ്മൾ ഇലക്ട്രോഡ് ഉപയോഗിച്ച് വെൽഡ് ചെയ്യണമെങ്കിൽ എങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും വൃത്തിയാവില്ല. കാരണം അതിന്റെ സൈഡിലേ വെൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അവിടെ പിന്നെ ഗ്രൈൻഡ് ചെയ്തൊക്കെ പണിയെടുക്കണം. ഇതാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല, അവിടെ വെച്ച് വെൽഡ്. ഇങ്ങനെയാണ് നമ്മൾ പ്രൊജക്ഷൻ വെൽഡിങ് ചെയ്യാം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായിണ്ടാവും പ്രൊജക്ഷൻ വെൽഡിങ്ങിനെ പറ്റിയിട്ട്. ഓക്കെ.